Hi guys, so this video is all about my mega unboxing. So I have two packages. So let's see what's inside. I know, we'll see. Girls ബോറടിക്കാത്ത ഒരു സാധനം, നമുക്ക് ഒട്ടും ബോറടിക്കാത്ത ഒരു സാധനമാണ് അൺബോക്സിങ്. അതിപ്പോൾ എന്ത് ബോക്സ് കിട്ടിയാലും ഞാൻ അൺബോക്സ് ചെയ്യും. ഐ ലവ് അൺബോക്സിങ്. പക്ഷെ എത്ര പാടാണെങ്കിൽ എനിക്ക് അൺബോക്സിങ് ഇഷ്ടമല്ല. ഒരു പാക്കേജ് കുറച്ചും കൂടെ ഈസി ആക്സസിബിൾ ആയിരുന്നെങ്കിൽ. ഓക്കെ, ഐ ഡോണ്ട് നോ ഇഫ് ഐ എം ഓഡിബിൾ, പക്ഷേ ഐ എം ജസ്റ്റ് സെയിങ്. ഓക്കെ, ലെറ്റ്സ് സീ വാട്ട് ഈസ് ഇൻസൈഡ്. Okay, so this is Mars's lipstick. I wanted to try this because it's a velvety shade. I won't swatch it now. I'll make another video of swatching it. It looks nice. Okay, I'll just show the color. Oh my god, I don't know how this is going to look at me. I just wanted to try a red color. That's why. This is the shade. This is shade 08, Boss Girl. That's the shade. So yeah. Now, രണ്ടാമത്തെ പെട്ടിയാണ് പൊട്ടിക്കാൻ. കേട്ടോ, ഒരു പെട്ടിയിൽ ഇറങ്ങിയുള്ളൂ. നമ്മൾ അത്രയ്ക്ക് ഇതാവരുതല്ലോ. ഓക്കെ, ഇതിൽ രണ്ടെണ്ണമുണ്ട്. പക്ഷേ രണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ഒരെണ്ണം ഫ്രീ കിട്ടിയതല്ലേ, ഫ്രീ. ദാറ്റ്സ് ദ മെയിൻ തിങ്. എനിക്ക് ഫ്രീ കിട്ടുന്നത് എല്ലാം. ഓക്കെ, സെക്കൻഡ് വൺ ഇത് മാർസിൻ്റെ തന്നെ. ഞാൻ മാർസിൻ്റെ അംബാസിഡർ ആകുമ്പോൾ. ഓക്കെ, മാർസിൻ്റെ തന്നെ ഇതൊരു പ്രൈമറാണ്, ഗ്ലോ പ്രൈമർ. ഇതിൻ്റെ വീഡിയോ ഐ വിൽ ഡു അനദർ വൺ ബിക്കോസ് ഇത് എൽഫിൻ്റെ പ്രൈമറിൻ്റെ എൽഫ് പ്രൈമറിൻ്റെ ഒരു ഡ്യൂപ്പ്. സോ ഗ്ലാസ് ഒക്കെ ഒരു ഡ്യൂപ്പ്. അപ്പം ഐ ജസ്റ്റ് വാണ്ട് ടു ട്രൈ ഇറ്റ്. എൽഫ് കുറച്ച് എക്സ്പെൻസീവ്, സോ ഐ തോട്ട് ഓഫ് ട്രൈയിങ് ദിസ്. എങ്ങനെയുണ്ടെന്ന് അറിയാം. ഇത് രണ്ടെണ്ണം വാങ്ങിയത്. ദിസ് ഇസ് വെരി അഫോർഡബിൾ. ഇറ്റ്സ് ജസ്റ്റ് $2.99 ആണ്. പക്ഷേ ഇത് ഓഫറിലാണ് ഞാൻ വാങ്ങിയത്. ഇതും അതുപോലെ എന്തോ ഓഫറിലാണ് വാങ്ങിയത്. ആൻഡ് ഫ്രീ വലിയ ഒരു സാധനമാണ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്. ഫ്രീ. ഇനി ബിലീവ് ഇറ്റ്. തുറക്കാൻ പറ്റുന്നില്ല, ഫ്രീ ആയതുകൊണ്ടാണോ ഇത്ര ആറ്റിറ്റ്യൂഡ്. ബ്ലഷ് ഗൈസ്, ലുക്ക് അറ്റ് ദിസ്. ഇറ്റ്സ് എ ബ്ലഷ് ആൻഡ് ഇറ്റ്സ് ഫ്രീ. ഓ മൈ ഗോഡ്. എനിക്ക് അത്ര എക്സ്പ്രഷൻസ് കൊണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ബ്ലഷ്. ബട്ട് സ്റ്റിൽ എനിക്ക് ഞാൻ വേണമെങ്കിൽ സ്വാച്ച് ചെയ്യാം. ഓ, ഇറ്റ്സ് വെരി സോഫ്റ്റ് ബൈ ദ വേ. So bye guys. ഈ മൂന്ന് സാധനമാണ് ഞാൻ വാങ്ങിച്ചത്. മൂന്ന് മാർച്ചില്ല, ഇത് രണ്ട് വാങ്ങിച്ചപ്പോൾ I got this.